हाई फ्रेंड्स वेलकम टू मई चानल या षेर वेरटटी आईटर नीर्दोश रेसीपी है इतना कुरमे कूड़े अब सदा चम्मी कूड़े यूस आवश्यक साधन नोक या कप पचरी इत नो ना मणिकूरोम इतने वेलो रू प्रश्यम वाश्त इतने वेलिट वे नमुक नईटिटे रे वे मिनिम मणिकूरे वेल कुर्ते कुर्ते अवश्यम अर कप ते चेरवी कूड़ी मिक्स नाईट फैन अर अद्यम तेरी नाईट इतने स्ट्रेन स्ट्रेनर यूस वेलमे अच्छे मिक्सी जारेटकान अर कप ते न चरविय तेकूटे प्रत्येक श्रद्धि क्यों वेल कुछ कुरचक यादव अर कप ओम वेट जस्ट आदमी अर നന്നായിട്ട് നല്ല ഫൈൻ ആയിട്ട് അരക്കണം ഇതിപ്പോ കുറച്ച് തരികളായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ ഇത് ഒന്നും കൂട നല്ല ഫൈൻ ആയിട്ട് അരക്കയാണ് ഏകദേശം നല്ല ഫൈൻ ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ദേ ഈ ഒരു ടെക്സ്ചറിൽ ഒട്ടും തരിയില്ലാതെ കണ്ടോ അപ്പോൾ നമ്മൾ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം പക്ഷേ കൂടുതലായി പോയാൽ അത് കറക്റ്റ് ആയിട്ട് അരഞ്ഞു കിട്ടില്ല അപ്പോൾ നന്നായിട്ട് തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട് അതിനു ശേഷമാണ് ഇതിലേക്ക് വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഞാനിപ്പോൾ ഈ മിക്സി ജാറും ഒക്കെ കഴുകിയിട്ട് തന്നെ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് ഒഴിക്കണം നമ്മൾ ഇതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഇത് നീർദോശയാണ് അതായത് ഇതിൽ കൂടുതലും നമ്മൾ വെള്ളമാണ് ഒഴിക്കേണ്ടത് അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് നമുക്കിതിലാകെ ആവശ്യം രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് തേങ്ങ ചെറുവീതും അതുപോലെ തന്നെ പച്ചരിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ദോശ കൂടിയാണിത് ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയും അതുപോലെ തന്നെ ഈസ്റ്റു അതുപോലെ തന്നെ വെജിറ്റബിൾ കുറുമ അങ്ങനെ നോൺ വെജും വെജിറ്റേറിയൻ കറികൾക്കൊക്കെ കറക്റ്റായിട്ട് പോകുന്ന ഒരു നല്ലൊരു ദോശ കൂടിയാണ് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ ഇത് കലക്കിയെടുത്തിരിക്കുന്നത് മാവ് കണ്ടോ ഇതിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നല്ല ചൂടായ കല്ലിലേക്കാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് ഇതിപ്പോൾ പാൻ ഞാനിതുപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് നന്നായിട്ട് ചൂടാവണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടായിട്ട് ഇതിങ്ങനെ റാൻഡം ആയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് നല്ല ചൂടില്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വരില്ല അതുപോലെ തന്നെ നമ്മളിത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മുരിച്ചെടുക്കാവുന്നതാണ് ഇങ്ങനെ ഇങ്ങനെ ഹോൾ കണ്ടോ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഹോളായിട്ട് വന്നത് അങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് അതിനുശേഷം ഇതിങ്ങനെ കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും നമുക്ക് ഇപ്പം ഏകദേശം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് നീർദോശ ഇതുപോലെ ബാക്കിയുള്ള മാവുകളും കൂടെ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ റാൻഡമായിട്ട് ഇതിങ്ങനെ മടക്കിയെടുക്കാം നാലായിട്ട് കണ്ടത് ഇങ്ങനൊരു ടെക്സ്ചറിലാണ് ഇതുവരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണ് പിന്നെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കല്ല് നന്നായിട്ട് ചൂടാവണം അതിനുശേഷം മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക അപ്പോഴാണ് ഈ കറക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിൽ ഈ ദോശ കിട്ടുള്ളൂ അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് കുറച്ച് നെയ്യോ അതുപോലെ തന്നെ എന്തെങ്കിലും ഓയിലോ അങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം ചുറ്റിലും ഓപ്ഷണലാണ് ഇതിപ്പോൾ ഞാൻ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ടെക്സ്ചറിൽ വന്നിട്ടുണ്ട് കണ്ടോ ഇങ്ങനെ ഹോൾ ഹോളായിട്ട് ലൈറ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളിപ്പോൾ ഓവർ നൈറ്റ് അതായത് ഇപ്പോൾ നൈറ്റ് ഇതുപോലെ അരി വെള്ളത്തിലിട്ട് പച്ചരി വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ റാൻഡമായിട്ട് രാവിലെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അരച്ചിട്ട് ദോശ ചെയ്യാം നമുക്ക് ഫെർമെൻ്റ് ആവാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് അരച്ചിട്ട് ചെയ്യാം സോ ഇതിപ്പോൾ കറക്റ്റ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ കൂടെയും കറക്റ്റായിട്ട് പോകുന്ന ഒരു ഡിഷാണ് ദോശയാണിത് കണ്ടോ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് എടുക്കാവുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ദോശ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു മൂടി വെച്ചിട്ട് മൂടി വെക്കാം നമ്മളിത് മറിച്ചൊന്നും ഇടുന്നില്ല ജസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ദോശ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിക്കുകയാണ് സോ കറക്റ്റായിട്ടുള്ള ടെക്സ്ചറിൽ ദോശ വന്നിട്ടുണ്ട് ഞാൻ കുറുമയുടെ കൂടെയാണ് പെയർ ചെയ്യുന്നത് നല്ലൊരു കോമ്പിനേഷനാണ് വെജ് കുറുമയുടെ കൂടെ നീർദോശ സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയാണ് നമുക്ക് വളരെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാം കണ്ടോ ഇതിൽ ആകെ ഇൻഗ്രീഡിയൻസ് വരുന്നത് തേങ്ങയും അതുപോലെ തന്നെ പച്ചരിയും മാത്രമാണ് പിന്നെ ആവശ്യത്തിന് ഉപ്പും ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ്